വെൽക്കം ടു ദീപാസ് കുക്ക് ബുക്ക്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലെ ചിക്കൻ കറിയാണ്. ചിക്കൻ മസാല. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ പാൻ ചൂടാക്കി അതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലെ കറി ആയതുകൊണ്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 3 കഷ്ണം ഏലക്ക, 2 ഗ്രാമ്പൂ, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 2 ബേ ലീഫ്, ഇവയെല്ലാം ഒന്ന് ചൂടാക്കുക. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ 1 ടീസ്പൂൺ ജീരകം ചേർക്കുക. ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലെ കറി ആയതുകൊണ്ട് നമ്മൾ കടുക് ചേർക്കത്തില്ല. ഇനി ഇതിലേക്ക് 3 മീഡിയം സൈസിലെ സവാള അരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഒരു ട്രാൻസ്ലൂസൻറ്റ് പരുവം ആവുന്നിടം വരെ ഇടയ്ക്കിടയ്ക്കൊന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു പരുവാകുമ്പോൾ 5 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും, ഒരു മീഡിയം കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ചേർത്ത് 1 മിനിറ്റ് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 3 പച്ചമുളക് കീറിയത് ചേർക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. സവാള ഒരു ബ്രൗൺ നിറം ആകുന്നിടം വരെ നന്നായിട്ട് വഴറ്റുക. സവാള നല്ല ബ്രൗൺ നിറത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂൺ, മുളക് പൊടി ഒരു 1.5 ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുക്കുക. പച്ചമണം മാറുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇളക്കി കൊടുക്കാൻ. പൊടികളെല്ലാം മൂത്ത് കഴിയുമ്പോൾ ഈ മസാലക്കൂട്ടിൽ നിന്നും ചെറുതായിട്ട് എണ്ണ തെളിഞ്ഞു വരും. അന്നേരം നമുക്ക് 2 മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇവ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനും മറക്കരുത്. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും അടച്ചു വേവിക്കുക. ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി നല്ലതുപോലെ വെന്ത് ഈ മസാലക്കൂട്ടിൽ നിന്നും ചെറുതായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ പീസുകൾ ഇടാം. ഞാനിവിടെ 1 കിലോ 200 ഗ്രാം ചിക്കൻ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ചിക്കൻ പീസുകൾ മസാലയുമായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വേവിക്കുക. ആദ്യം ഒരു 10 മിനിറ്റ് ചിക്കൻ അടച്ചു വേവിക്കുക. അതിനുശേഷം മൂടി തുറന്നൊന്ന് ചിക്കൻ ഇളക്കി കൊടുക്കുക. ചിക്കനിൽ നിന്നും വെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് കൂടി അടച്ച് വേവിക്കാം.
ചിക്കനിൽ നിന്നും വെള്ളം വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പരുവത്തിൽ ഒരു പിടി മല്ലിയില തൂകി ഗ്യാസ് ഓഫ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഗ്രേവി പരുവത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ആവശ്യാനുസരണം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ 1.5 കപ്പ് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. രണ്ട് മിനിറ്റ് തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു പിടി മല്ലിയില ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ചിക്കൻ മസാല റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ പുലാവോ ജീര റൈസിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, കമൻറ്റ് ആൻഡ് ഷെയർ വിത്ത് യുവർ ഫാമിലി ആൻഡ് ഫ്രണ്ട്സ്. നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുവാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കണിലെ ഓൾ സെലക്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.